Kalau kita mau cari itu nama soalnya,
അല്ല അതിനൊന്നും ഒരു ഗുണവുമില്ല അതിൽ തവിടൊക്കെ പോയിട്ടല്ലേ ഇരിക്കുന്നത് അപ്പം അതൊന്നും ഗുണമില്ല അതുകൊണ്ട് നമ്മൾ അത് കഴിക്കാൻ പാടില്ല അതൊക്കെ കളറൊക്കെ ചേർത്ത് ഉണ്ടാക്കി എടുക്കുന്നതാണ് അപ്പം അത് നമ്മുടെ ശരീരത്തെ തടിപ്പിക്കാൻ മാത്രമേ തടി വയ്ക്കാൻ വണ്ണം വയ്ക്കാൻ മാത്രമേ ഫാറ്റ് ഉണ്ടാക്കാൻ മാത്രമേ അതൊക്കെ ഉപയോഗിക്കും ഉതകുള്ളൂ അത് അതുകൊണ്ട് അത് അതിനുള്ള ഗുണം അത് ഒരു ഗുണമില്ലാത്തൊരു സാധനമാണ് അതുകൊണ്ട് അത് നമ്മൾ കഴിയുന്നത് ഒഴിവാക്കണം ഏതൊക്കെയാ ഫോർ എക്സാമ്പിൾ ചിപ്സ് പിസ്സ ബർഗർ കേക്ക് കോൾഡ് ഡ്രിങ്ക്സ് ഓക്കെ നെക്സ്റ്റ് ഇത് ഗുഡ് ഈറ്റിംഗ് ഹാബിറ്റ്സ് ഇനി കുറച്ച് ഈറ്റിംഗ് ഹാബിറ്റ്സ് കൂടെ ടീച്ചർ പറഞ്ഞുതരാം ഗുഡ് ഈറ്റിംഗ് ഹാബിറ്റ്സ് വാഷ് ഹാൻഡ്സ് ബിഫോർ ഈറ്റിംഗ് നിങ്ങൾ നമ്മൾ ആഫ്റ്റർ ചെയ്യണം ബിഫോർ ചെയ്യണം ബിഫോർ ആണെങ്കിലോ നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യണം സോപ്പും വെള്ളവും ഒക്കെ ഉപയോഗിച്ച് ഇപ്പോഴത്തെ സമയത്ത് കൊറോണയൊക്കെ ആണ് അപ്പം നമ്മൾ എന്ത് ചെയ്യണം നന്നായിട്ട് കൈ നന്നായിട്ട് വാഷ് ചെയ്യണം സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായിട്ട് കൈ എന്ത് ചെയ്യണം വാഷ് ചെയ്യണം വാഷ് ഹാൻഡ്സ് ബിഫോർ ഈറ്റ് വാഷ് ഹാൻഡ്സ് ബിഫോർ ഈറ്റ് ഈറ്റ് ഡിഫറെൻ്റ് ഫുഡ് ഈറ്റ് ഡിഫറെൻ്റ് ഫുഡ് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള വെറൈറ്റി ഐറ്റങ്ങൾ ആഹാരങ്ങൾ കഴിക്കാൻ ശീലിക്കണം ഫുഡ്സ് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് പിന്നെ പൾസസ് ഗ്രെയിൻസ് ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മളെ മിൽക്ക് ഈ ഇങ്ങനെയുള്ള നമ്മളെ ഗുണങ്ങളുള്ള എല്ലാ സാധനങ്ങളും എല്ലാം കുറച്ച് ആവശ്യത്തിന് മാത്രം എല്ലാ ദിവസവും നമ്മൾ എല്ലാ ഫുഡും എന്ത് ചെയ്യണം ചീര ഇങ്ങനെയുള്ള ഇലക്കറികളൊക്കെ നമ്മൾ ധാരാളം നമ്മളെ ആ ഫുഡിൽ നിത്യവും ഉപയോഗിക്കണം എഗ് കഴിക്കണം ഫിഷ് കഴിക്കണം മീറ്റ് വല്ലതും മേടിച്ച് കഴിക്കണം വെജിറ്റബിൾസ് ധാരാളം കഴിക്കണം ഫ്രൂട്ട്സ് കഴിക്കണം മിൽക്ക് പാൽ കുടിക്കണം പിന്നെ നമ്മളെ ധാന്യങ്ങളും പയർവർഗ്ഗങ്ങളൊക്കെ നമ്മൾ ആ ഫുഡിൽ ഉൾപ്പെടുത്തണം ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ എന്ത് ചെയ്യണം വെറൈറ്റി വെറൈറ്റി ഐറ്റങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം ഫുഡിൽ ഉൾപ്പെടുത്തണം ഈറ്റ് ഡിഫറെൻറ്റ് ഫുഡ് ഈറ്റ് ഡിഫറെൻറ്റ് ഫുഡ് ഈറ്റ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഈറ്റ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ടീച്ചർ പറഞ്ഞു നമ്മൾ എന്ത് ചെയ്യണം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാരാളം കഴിക്കണം ച്യൂ യുവർ ഫുഡ് വെൽ ച്യൂ യുവർ ഫുഡ് വെൽ നന്നായി ചവച്ചരയ്ക്കണം നമ്മൾ വിഴുകൾ അതിനെടുത്ത് വെച്ചിട്ട് കഴിക്കരുത് എന്ത് ചെയ്യണം നന്നായിട്ട് വായിൽ വെച്ച് ചവച്ചരച്ച് ചവച്ച് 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 കഴിക്കണം അപ്പോൾ നമ്മളെ ഉപനീരുമായിട്ട് അത് ചേർന്ന് പെട്ടെന്ന് നമ്മുടെ ദഹന വ്യവസ്ഥയൊക്കെ ശരിയായിട്ട് നടക്കുന്നു നമുക്ക് ഗ്യാസ് ട്രബിളൊന്നും ഉണ്ടാവാതെ എന്ത് ചെയ്യും നമ്മൾ നന്നായിട്ട് ഉപനീരുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴത്തേക്ക് അതുമായി മിക്സായി നമുക്ക് നമ്മളെ എല്ലാ പ്രവർത്തനങ്ങളും റെഡിക്ക് ശരീരത്തിനകത്ത് നടക്കും അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണേ ച്യൂ യുവർ ഫുഡ് വെൽ ഫുഡ് വെൽ എന്ത് ചെയ്യണം നന്നായിട്ട് ചവച്ചരക്കണം ചവച്ച് ചവച്ചരച്ച് നമ്മൾ നന്നായിട്ട് അങ്ങനെ ചവച്ച് കഴിച്ച് നടക്കാം വിഴുങ്ങരുത് മനസ്സിലായോ ഡ്രിങ്ക് സഫിഷ്യൻറ്റ് വാട്ടർ എന്ത് ചെയ്യണം ധാരാളം വെള്ളം കുടിക്കണം ശുദ്ധമായ വെള്ളം നല്ല തിളപ്പിച്ചാറിയ വെള്ളമാണ് ഇപ്പോൾ ഏറ്റവും നല്ലത് തിളപ്പിച്ച വെള്ളം തിളപ്പിച്ച് നന്നായിട്ട് തിളപ്പിച്ച് അത് അതിപ്പം തുളസി ഇഞ്ചി ഇങ്ങനെയൊക്കെയുള്ള നാരങ്ങനീരൊക്കെ ഒഴിച്ചിട്ട് കുടിക്കണമെന്നാണ് പറയുന്നത് നിങ്ങൾ അപ്പോൾ നമ്മളത് മീനൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് തുളസിയൊന്നും ഉപയോഗിച്ചിട്ട് അല്ലാത്ത സമയങ്ങളിൽ തുളസി ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കണതൊക്കെ നമ്മുടെ പ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കുന്നത് എന്ത് ചെയ്യണം ഡ്രിങ്ക് സഫിഷ്യൻറ്റ് വാട്ടർ ഡ്രിങ്ക് സഫിഷ്യൻറ്റ് വാട്ടർ നിങ്ങൾ ഒരു കാര്യം ചെയ്യണ ഒരു കാര്യമുണ്ട് എന്തോന്നാണ് എന്തോന്ന് വേസ്റ്റാക്കുക ഫുഡ് വേസ്റ്റാക്കുക ഒരിക്കലും ഫുഡ് വേസ്റ്റാക്കാൻ പാടില്ല നമ്മൾ ഒരിക്കലും ഫുഡ് തറയിലൊന്നും എടുത്ത് ഇടാനോ വേസ്റ്റാക്കാനോ കഴിച്ച് പകുതി കഴിച്ചിട്ട് എടുത്ത് കളഞ്ഞിട്ട് പോകാനൊന്നും പാടില്ല അത് ഭയങ്കരമായ ദോഷം ചെയ്യും നമുക്ക് നമ്മളപ്പോൾ ആഹാരം കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട് അവർക്കൊന്നും കിട്ടാത്ത ആഹാരമാണ് നമ്മൾ ഇങ്ങനെ വേസ്റ്റാക്കി കളയണം അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം ഈ ഫുഡ് കഴിയുന്നത് നമുക്ക് ആവശ്യമുള്ള ഫുഡ് മാത്രം എടുത്തിട്ട് ആവശ്യമുള്ളത് നമ്മൾ കഴിക്കുക വേസ്റ്റാക്കാതെ കഴിക്കണം ഡു നോട്ട് വേസ്റ്റ് ഫുഡ് ഡു നോട്ട് വേസ്റ്റ് ഫുഡ് ഫുഡ് എന്ത് ചെയ്യാൻ പാടില്ല വേസ്റ്റാക്കാൻ പാടില്ല ഓക്കെ വൺസ് മോർ ഗുഡ് ഈറ്റിംഗ് ഹാബിറ്റ്സ് ഗുഡ് ഈറ്റിംഗ് ഹാബിറ്റ്സ് അതിൽ ഒരു മൂന്നെണ്ണം പിന്നെ ടെസ്റ്റിലുണ്ട് ഇതിലൊരു ടെസ്റ്റിലുണ്ട് നീ അമ്മമാർ ഇതൊന്ന് കുഞ്ഞുങ്ങൾക്ക് വായിച്ചു കൊടുക്കണം ഇത് വായിച്ചു ഒന്ന് പറഞ്ഞു കൊടുക്കണം ഒരു മൂന്നെണ്ണം കുഞ്ഞുങ്ങളെ കൊണ്ട് നന്നായിട്ടൊന്ന് പറഞ്ഞ് പഠിപ്പിക്കണം ടെസ്റ്റിലുണ്ട് ഇത് ഒന്ന് വായിച്ച് പറഞ്ഞു കൊടുത്താൽ മതിയാവും ഓക്കെ ഗുഡ് ഹാബിറ്റ് ഗുഡ് ഈറ്റിംഗ് ഹാബിറ്റ്സ് ഓക്കെ വാഷ് ഹാൻഡ്സ് ബിഫോർ ഈറ്റിംഗ് ഒന്നാമത്തെ എന്താ വാഷ് ഹാൻഡ്സ് ബിഫോർ ഈറ്റിംഗ് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്
നന്നായിട്ട് കൈ കഴുകണം. വാഷ് ഹാൻഡ്സ് ബിഫോർ ഈറ്റിംഗ്, വാഷ് ഹാൻഡ് ബിഫോർ ഈറ്റിംഗ്, വാഷ് ഹാൻഡ്സ് ബിഫോർ ഈറ്റിംഗ്. ഓക്കെ, വാഷ് ഹാൻഡ്സ് ബിഫോർ ഈറ്റിംഗ്. വൺസ് മോർ, വാഷ് ഹാൻഡ്സ് ബിഫോർ ഈറ്റിംഗ്. ഒന്ന് ഒന്നാമത്തെ അതാണ്. അടുത്തത് ഈ ഡിഫറൻറ്റ് ഫുഡ് എന്നുള്ളത് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഈറ്റ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. ഈറ്റ് ഫ്രൂട്ട്സ് ആൻഡ്, അത് എളുപ്പമാണ് മക്കൾക്ക് പഠിക്കാൻ. ഈറ്റ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, ഈറ്റ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. രണ്ടാമത്തെ ഇത് മതി, ഈറ്റ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. ഈറ്റ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, വെജിറ്റബിൾസ്. മൂന്നാമത്തത് ഇത്രയും സഫിഷ്യൻ വാട്ടർ മതി. ഞാൻ ച്യൂ യുവർ ഫുഡ് വെല്ലാണ്, അത് മതിയോ? അല്ല, ച്യൂ സഫിഷ്യൻ വാട്ടർ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വേറെ മറ്റ് പഴയ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ച്യൂ യുവർ ഫുഡ് വെല്ലാണ്. Good eating habits. Good eating habits. Eating habits. Good eating habits. Wash hands before eating. Wash hands before eating. Wash hands before eating. ആഹാരം കഴിച്ചതിന് മുമ്പ് എന്ത് ചെയ്യണം? നന്നായിട്ട് കൈ വാഷ് ചെയ്യണം, കഴുകണം. നെക്സ്റ്റ്, ഈറ്റ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാരാളം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ബാക്കി എല്ലാ സാധനങ്ങളും പൾസസും ഗ്രേസും ഗീ, പിന്നെ ബേർഡ്, എഗ്, ഫിഷ്, മീറ്റ്, ഇതൊക്കെ നമ്മൾ കഴിക്കണം. ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പക്ഷെ ധാരാളം എന്താണ് കൂടുതലും ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് നമ്മൾ കഴിക്കണം. വെജിറ്റബിൾസൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ മടിയാണ്, പക്ഷെ കഴിക്കാതിരിക്കരുത്. ഇപ്പോഴും ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കഴിക്കേണ്ട സമയമാണ്. ധാരാളം വെള്ളം കുഴി കുടിക്കുകയും വേണം. മക്കൾ മനസ്സിൽ വെച്ച് വേണം, ഓർമ്മിച്ച് കഴിയും, വെള്ളം എപ്പോഴും കുടിച്ചു വേണം. സഫിഷ്യൻ്റ് ഡ്രിങ്ക്, സഫിഷ്യൻ വാട്ടർ, അത് നന്നായിട്ട് വെള്ളം കുടിക്കണം. പിന്നെ ച്യൂ യുവർ ഫുഡ് വെൽ, നന്നായിട്ട് ചവച്ചരച്ച്. നമ്മളൊക്കെ പലപ്പോഴും ശ്രദ്ധിക്കാത്ത കാര്യമാണ് അത്. നന്നായിട്ട് നമ്മൾ ഫുഡ് എന്ത് ചെയ്യണം? നന്നായിട്ട് വായിൽ വെച്ച് ചതച്ച് ചതച്ച് നന്നായി ചതച്ചരിച്ചിട്ട് മാത്രമേ ഇങ്ങനെ കഴിക്കാം, ഉള്ളിലോട്ട് വന്നു പോവാം. മനസ്സിലായിട്ടില്ല? അപ്പോൾ ഇന്ന് പഠിക്കേണ്ട ജങ്ക് ഫുഡ്, കൃത്രിമ ആഹാര സാധനങ്ങൾ ഇതൊക്കെയാണ്. അല്ല, ഒരു മൂന്നാലും പഠിച്ചാൽ മതി. ചിപ്സ്, പിസ്സ, ബർഗർ, കേക്ക്, കോൾഡ് ഡ്രിങ്ക്. ചിപ്സ്, പിസ്സ, ബർഗർ, കേക്ക്, കോൾഡ് ഡ്രിങ്ക്, ജങ്ക് ഫുഡ്സ് എടുത്തിട്ട് ഇതൊന്നും അമ്മമാർ എഴുതി കൊടുക്കണം. ചിപ്സ്, പിസ്സ, ബർഗർ, കേക്ക്, കോൾഡ് ഡ്രിങ്ക്. നെക്സ്റ്റ്, ഗുഡ് ഈറ്റിംഗ് ഹാബിറ്റ്സ്. വാഷ് ഹാൻഡ്സ് ബിഫോർ ഈറ്റിംഗ്. ഈറ്റ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. ച്യൂ യുവർ ഫുഡ് വെൽ. ഈ മൂന്നെണ്ണം പഠിച്ചാൽ മതിയാവും. ടെസ്റ്റിലുണ്ട്, അതൊന്ന് വായിച്ചു കൊടുക്കണം. കൊടുത്തിട്ട് ഇത് മൂന്നെണ്ണം കുട്ടികളെ കൊണ്ടൊന്ന് കാണാതെ പഠിപ്പിക്കണം. ഓറലാണ്. വാഷ് ഹാൻഡ്സ് ബിഫോർ ഈറ്റിംഗ്, ഈറ്റ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, ച്യൂ യുവർ ഫുഡ് വെൽ. ഓക്കെ, മനസ്സിലാക്കളെ. അപ്പോൾ ഇത്രയും മറ്റ് വെജിറ്റബിൾ ഫുഡ് വി ഈറ്റിൽ കുട്ടിച്ച് ഒരു അഞ്ച് ഭാഗമാണ് തോന്നുന്നത്. എഴുതിയിട്ടുണ്ട്, അത് എഴുതി പഠിക്കണം. ഇത് ഓറൽ പഠിക്കുക. ഓക്കെ, നമസ്തേ.